ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണൂർ ജില്ലയിലെ പൈതൽമല എന്ന ഹിൽ സ്റ്റേഷനിലേക്കാണ്. സോ നമുക്ക് ഒട്ടും സമയം കളയാതെ പൈതൽമലയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കണ്ണൂർ പ്രധാന നഗരിയിൽ നിന്നും ഏതാണ്ട് 65 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാലാണ് നിങ്ങൾക്ക് പൈതൽമലയിൽ എത്തുവാൻ സാധിക്കുന്നത്. കൂറ്റൻ മലകളും കുന്നുകളും താണ്ടി വേണം നിങ്ങൾക്ക് പൈതൽമലയിൽ എത്തുവാൻ. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രക്കിംഗ് സ്പോട്ടായി പൈതൽമല മാറിയത്. ഹിൽ സ്റ്റേഷനിലേക്ക് നടക്കുന്ന വഴിയാണ്. ഇനി ഒരുപാട് നടക്കാനുണ്ട്. 2 കിലോമീറ്റർ ഏകദേശം നടക്കണം അങ്ങോട്ട്. 40 മിനിറ്റ് ഉണ്ടെന്നാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ് ഞങ്ങളോട് പറഞ്ഞത്. ടിക്കറ്റ് വിവരങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞങ്ങൾ വഴിക്ക് നിർത്തിയത്. അഡൽസിന് 30 രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ഇനി കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും 15 രൂപയാണ് ഈടാക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, അട്ടയുടെ ശല്യം ഒരുപാടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വരുമ്പോൾ ഉപ്പ് കരുതുക. ഫോറസ്റ്റ് ഗാർഡ്സ്, ഇവിടുത്തെ ഫോറസ്റ്റ് ഗാർഡ്സ് നല്ല ആൾക്കാരാണ്. അവർ ഞങ്ങൾക്ക് കുറച്ച് ഉപ്പ് തന്നു. എന്തായാലും അവർ നല്ല ഇൻവോൾവ്മെന്റ് ആണ്. നല്ലതായിട്ട് അവർ ആൾക്കാരെ കെയർ ചെയ്യുന്നതിനുള്ള എക്സാമ്പിളാണത്. സോ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, പ്ലാസ്റ്റിക്കും അതിനോടുള്ള അനുബന്ധിച്ചുള്ള ഉൽപ്പന്നങ്ങൾ, അതായത് കുപ്പികൾ അങ്ങനത്തെ ഒക്കെ ശ്രദ്ധിച്ചു കൊണ്ടുവരിക. അവർ ബാഗ് ചെക്ക് ചെയ്യും. സോ അതൊന്നും പ്രവേശിപ്പിക്കത്തില്ല. അതൊക്കെ നോക്കി നിങ്ങൾ വരിക. വേറൊരു കാര്യം കൂടെ, ഞങ്ങളുടെ കഴിഞ്ഞ ട്രിപ്പ് വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ വരുന്നതാ, ഇവിടെ ആയിട്ട് ഒരു പോൾ വരും. ആ കാർഡിൽ ഞെക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോ കാണാവുന്നതാണ്. സോ നമുക്ക് പോവാം. കണ്ണൂരിൽ സ്ഥിതി ചെയ്യുന്ന പൈതൽമല വൈതൽമല എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, ഈ പൈതൽമല കർണാടകത്തിലെ കൊടക് വനവുമായി അതിർത്തി പങ്കിടുന്നു. പശ്ചിമഘട്ട മലനിരകളിലെ ഒരു മലയാണ് പൈതൽമല. നമ്മൾ 2 കിലോമീറ്റർ നടന്ന അവസാനം നമ്മൾ എത്തിയിരിക്കുകയാണ്. അടിപൊളി കാഴ്ചയാണ്, അടിപൊളി കാഴ്ച, അടിപൊളി വ്യൂ ആണ്. നോക്കിയാൽ ഫുൾ വ്യൂ ആണ്. എന്താ ഒരുപരി സ്വർഗം പോലെയാണ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. അടിപൊളി തണുപ്പ്, കാറ്റ്, സൂപ്പറാണ്. എല്ലാരും വന്ന് എന്തായാലും കാണേണ്ട സ്ഥലം തന്നെയാണ്. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം. ഫുൾ പുല്ലാണ്, പുൽമേടാണ്, ഫുള്ള് സൂപ്പർ സ്ഥലമാണ്. ഗായ്സ്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആ ഒരു 360 ഡിഗ്രി റൗണ്ട് അടിക്കാം. നിങ്ങൾക്ക് കിട്ടുമോന്നറിയില്ല. എന്തായാലും നിങ്ങൾ കണ്ടോ. ഏതാ പൊളിച്ച വ്യൂ ആണ്. ഇവിടുത്തെ ആകാശമൊക്കെ ഉണ്ട്. നമ്മുടെ വീടിന്റെ മുകളിലൊന്നും ഇങ്ങനത്തെ ആകാശം ഇല്ല. പൊളി വ്യൂ ആണ്, പൊളി വ്യൂ.
പൈതൽമല എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മലയാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മല. ഈ പൈതൽമലയുടെ മുകളിൽ നിന്ന് കാണാവുന്ന പ്രധാന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ കടൽ, വളപട്ടണം പുഴ, മട്ടന്നൂർ എയർപോർട്ട്, ഏഴിമല നാവിക അക്കാദമിയുടെ വ്യൂ. പിന്നെ മറുസൈഡിലേക്ക് നോക്കിയാൽ കർണാടക സ്റ്റേറ്റ് കൂർഗ് പ്രദേശത്തെ പ്രധാന മലനിരകൾ. കൂർഗ് എന്ന് പറയുമ്പോൾ വിരാജപേട്ട മുതൽ മടക്കരി വരെ കിടക്കുന്ന കൊടക് ഡിസ്ട്രിക്റ്റിൻ്റെ പിന്നെ കൂർഗ് ഭാഗത്തെ പ്രധാന മലനിരകൾ പൂർണ്ണമായിട്ട് നമുക്ക് കാണാം ഇവിടെ നിന്ന്. അതുപോലെ ഇവിടുന്ന് ഈ പൈതൽമലയുടെ മുകൾ ഭാഗം എന്ന് പറയുന്നത് 4 കിലോമീറ്റർ നീളത്തിൽ കിടക്കാം. അത് ഇവിടുന്ന് തൊട്ട് നമ്മൾ കയറി വരുന്ന വഴിയുടെ അവിടെ നിന്ന് വലത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു 3.5 കിലോമീറ്റർ പോകണം. നമുക്ക് കാണാവുന്ന വീടുകളുടെ എല്ലാം മുകളിൽ കൂടെ പോകാമെന്ന്. നമ്മൾ കയറി വരുന്ന വഴിയുടെ അവിടെ നിന്ന് ഒരു 3/4 കിലോമീറ്റർ നടന്ന് കഴിയുമ്പോൾ ഈ മലയുടെ ഏറെക്കുറെ മുകൾ ഭാഗത്തെത്തും. അവിടുന്ന് വലത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കർണാടക സ്റ്റേറ്റ് കൂർഗിൻ്റെ പ്രധാന മലനിരകളും ആയിരക്കണക്കിന് ഏക്കർ സ്ഥലം, നല്ല വ്യൂ അങ്ങോട്ടേക്ക്. പിന്നെ ആദ്യത്തെ നമ്മുടെ വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന വാച്ചിൻ്റെ താഴെയാണ്. നമ്മുടെ ഈ പൈതൽമല ഈ മേട്ടയിൽ എത്തിക്കഴിഞ്ഞാൽ 400 മീറ്റർ നടന്നാൽ ഈ വാച്ച് ടവറിലെത്തും. അവിടുന്ന് വീണ്ടും ഒരു 400 മീറ്റർ നടക്കണം ആദ്യത്തെ വ്യൂ പോയിന്റ് എത്താൻ പറ്റും. പിന്നെ ഈ പൈതൽമല എന്ന ഈ മലയ്ക്ക് പൈതൽമല എന്നും വൈതൽമല എന്നും 2 പേരിൽ അറിയപ്പെടുന്നത്. ഈ 2 പേര് എന്ന് പറഞ്ഞാൽ പൈതൽമല എന്നറിയപ്പെടാൻ കാരണം കർണാടക സ്റ്റേറ്റ് കൂർഗ് പ്രദേശത്തെ മലനിരകൾ വെച്ച് നോക്കി കഴിയുമ്പോൾ ഇതൊരു കൊച്ചു മലയാണ്, വളരെ ചെറിയ മലയാണ്. പ്രത്യേകിച്ചും നമുക്ക് ഈ മുകൾ ഭാഗത്തേക്ക് കയറി കഴിഞ്ഞാൽ കൂർഗിൻ്റെ മലനിരകൾ കാണാമെന്ന് ഞാൻ പറഞ്ഞു. ആ മലനിരകൾ വെച്ച് നോക്കി കഴിയുമ്പോൾ ഈ മല ഒരു കൊച്ചു മല ആയതുകൊണ്ടാണ് ഈ മല പൈതൽമല എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പേര് വൈതൽമല. ഈ വൈതൽമല എന്ന് പറയാൻ കാരണം പണ്ട് രാജഭരണകാലത്ത് മൂഷിക രാജവംശത്തിലെ ലാസ്റ്റത്തെ രാജാവായിരുന്ന വൈതക്കോ രാജാവ് ഒളിവിൽ താമസിച്ചിരുന്ന സ്ഥലം എന്നാണ് അറിയപ്പെടുന്നത്. ഈ മലയുടെ അങ്ങേ സൈഡ്, അതായത് അമ്പലത്തറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതുപോലെ അവിടെ പഴയൊരു കിണറിൻ്റെയും പഴയൊരു ഈ വീടിൻ്റെയൊക്കെ തറയുടെ അവശിഷ്ടങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അത് രാജാവ് ഒളിവിൽ താമസിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഈ വൈതക്കോ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ഇവിടെ താമസിച്ചിരുന്നതിൻ്റെ പേരിലാണ് ഈ മലയ്ക്ക് വൈതൽമല എന്ന പേര് കിട്ടിയത് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് പൈതൽമലയെ കുറിച്ചുള്ള ചരിത്രം. നമുക്കിപ്പോൾ ഒരുപാട് വിവരങ്ങൾ പറഞ്ഞു തന്നത് ആൻ്റണി സാറാണ്. സോ ആൻ്റണി സാറിന് എന്തായാലും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ വക താങ്ക്സ്. ഞങ്ങളുടെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളാണ് സഞ്ചാരികൾക്ക് പൈതൽമല സന്ദർശിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥ നൽകുന്നത്. ഞാൻ നിങ്ങളോട് ഇവിടെ വന്നതിന് ശേഷം കുറേ കാര്യങ്ങൾ പറയാൻ വേണ്ടി എഴുതി പഠിച്ചൊക്കെ വരുന്നതാണ്. പക്ഷേ അത് പറയാനൊന്നും പറ്റില്ല. അതിന് മുന്നേ ഇവിടെ ഒരു ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൻ്റണി സാറ് നമുക്കിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. എന്നാലും എനിക്ക് വണ്ടറായിപ്പോയി. ഇവിടെ നിന്ന് നമുക്ക് കണ്ണൂർ എയർപോർട്ട്, അതായത് മട്ടന്നൂരിലുള്ള കണ്ണൂർ എയർപോർട്ട് കാണാൻ പറ്റും. അതും കൃത്യമായി കാണാൻ കഴിയും. പിന്നെ വളവുപട്ടണം പുഴ, പിന്നെ ഇവിടുന്ന് ഇതിനടുത്തുള്ള വേറെ ഹിൽ സ്റ്റേഷൻ പാലക്കൈൻ്റെ അടുത്ത്, അങ്ങനെ ഒരുപാട് വ്യൂ ഇവിടുന്ന് കാണാൻ പറ്റും. ശരിക്കും ഞാൻ വണ്ടറടിച്ചു ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നത്. ഞാൻ അറിഞ്ഞില്ല ശരിക്കും ഇത്രയേറെ വ്യൂ ഇവിടെ ഈ പൈതൽമലയിലുണ്ടെന്ന്. സോ നിങ്ങളെല്ലാവരും എന്തായാലും ഒരിക്കലെങ്കിലും വന്ന് കാണണം. തീർച്ചയായും കാണേണ്ട ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ഈ പൈതൽമല. പൈതൽമലയുടെ പ്രകൃതി ഭംഗി ആവോളം ആസ്വദിച്ച് ഞങ്ങളിതാ മലയിറങ്ങുകയാണ്. ഇതുപോലെ രസകരമായ വീഡിയോയുമായി കാണുന്നതുവരെ ദിസ് ഈസ് ടോണി ടോജോ സൈനിങ് ഓഫ് വിത്ത് ക്യാമറ മച്ചാൻ ചേരൻ. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ എനേബിൾ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അത് കൃത്യമായ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നിങ്ങൾ താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യൂ. ഞങ്ങളുടെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യൂ.